ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നോക്കാം. ഒരു കപ്പ് ചിക്കനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. എല്ലില്ലാത്ത പീസുകളാണ് സൂപ്പിന് ആവശ്യമായിട്ടുള്ളത്. 2 മുട്ടയുടെ വെള്ള, 2 ടേബിൾ സ്പൂൺ ബട്ടർ, 1 ടീസ്പൂൺ വിനേഗറിൽ 1 പച്ചമുളക് ചെറുതായി അരിഞ്ഞതാണിത്, 1 ടീസ്പൂൺ വെള്ളത്തിൽ 1 ടീസ്പൂൺ കോൺഫ്ലവർ മിക്സ് ആക്കിയത്, ആവശ്യത്തിന് ഉപ്പ്, ഷുഗർ, ടൊമാറ്റോ സോസ്, സോയാ സോസ്, പെപ്പർ പൗഡർ, സ്വീറ്റ് കോൺ കുറച്ച്, മല്ലിയില, ലെമൺ. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു കുക്കറിലോട്ട് സൂപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കുക. അതിലേക്ക് നമ്മുടെ ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇതിലേക്ക് 1/2 ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക. ഇനി 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക. ഇത് നല്ലോണം മിക്സ് ചെയ്ത് ഒരു 3 വിസിൽ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ ചിക്കൻ നല്ലോണം വെന്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ചിക്കൻ മാത്രം എടുത്ത് മാറ്റിയിട്ട് നമ്മൾ ഈ വേവിച്ച വെള്ളം മാറ്റി വെക്കുക. ഇനി നമ്മൾ ഈ മാറ്റി വെച്ച ചിക്കന് കൈകൊണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി മാറ്റണം. ഇതുപോലെ ചിക്കൻ മാറ്റി വെക്കണം. ഇനി നമ്മൾ 2 ടീസ്പൂൺ ബട്ടർ ഒരു പാനിലോട്ട് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ ചെറിയ പീസാക്കി വെച്ചിരുന്ന ചിക്കൻ ഇട്ട് നല്ലോണം ബ്രൗൺ കളറായി വരുന്നത് വരെ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഇത് നല്ലോണം ക്രിസ്പി ആയിട്ടുണ്ട്, ബ്രൗൺ കളറൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ചിക്കൻ വേവിച്ച വെള്ളത്തിലേക്ക് നമുക്ക് സ്വീറ്റ് കോൺ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക. 1/2 ടീസ്പൂൺ ഷുഗർ, പിന്നെ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം 1/2 ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് കോൺഫ്ലവർ മിക്സ് ആക്കിയ വെള്ളം കൂടെ ചേർത്ത് 5 മിനിറ്റ് നേരം നന്നായി മൂടി വെച്ച് വേവിക്കുക. ഇപ്പോൾ ഇത് 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം. സ്വീറ്റ് കോണൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ടയുടെ വെള്ള ചേർക്കണം. മുട്ടയുടെ വെള്ള ചേർക്കുമ്പോൾ ആദ്യം തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് കട്ട പിടിക്കും. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, എന്നാലത് കറക്റ്റ് വേവായി കിട്ടുള്ളൂ. ഇപ്പോൾ മുട്ടയുടെ വെള്ളം നല്ലോണം വെന്ത് നാര് പോലെ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച് ചിക്കൻ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റ് കൂടെ ലോ ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ സൂപ്പിന് നല്ല ടേസ്റ്റ് കിട്ടും. ഇപ്പോൾ നമ്മളുടെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് സെർവ് ചെയ്യാം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി സൂപ്പാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്